നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും, ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല എങ്ങനെയാണ് പ്രിയങ്കരമായത്, അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർന്നുകൊണ്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കുന്നവരുടെ ആരാധനാപാത്രമാണ് ഹനുമാൻ സ്വാമി. വിശ്വാസമുള്ളവരും അല്ലാത്തവരുമായി പലരും ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ യഥാവിധി ആരാധിക്കുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നവരുടെ സർവ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ഹനുമാൻ സ്വാമി രക്ഷിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഹനുമാൻ സ്വാമി ഏതു കാര്യവും സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. എന്തുകൊണ്ടെന്നാൽ ഹനുമാന് വെറ്റിലയോട് അത്ര സ്നേഹമെന്നാണ്. അതിനു പിന്നിലൊരു കഥയുണ്ട്. രാമരാവണ യുദ്ധത്തിൽ രാമൻ്റെ വിജയം ആദ്യം സീതാദേവിയെ അറിയിച്ചത് ഹനുമാനാണ്. ആ വാർത്ത കേട്ട് സന്തോഷത്തോടെ സീതാദേവി അടുത്തുണ്ടായിരുന്ന വെറ്റിലകൾ പറിച്ച് ഹാരമാക്കി ഹനുമാനെ അണിയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതിനാലാണ് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഹനുമാൻ ഐശ്വര്യങ്ങൾ നൽകുന്നത് എന്ന് പറയാനുള്ള കാരണം. ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകമായിട്ടാണ് ഹനുമാനെ എല്ലാവരും കാണുന്നത്. കൃത്യമായ ഇടവേളകളിൽ ഹനുമാനോട് പ്രാർത്ഥിച്ചാൽ ഹനുമാൻ സ്വാമി നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുമെന്നും അതുപോലെ ദുഷ്ടശക്തികൾ നമ്മെ അകന്നു പോകുമെന്നാണ് വിശ്വാസം. ശനിദശാകാലത്തും അതുപോലെ ഏഴരശനി, കണ്ടകശനി ദോഷകാലങ്ങളിലും വിശ്വാസത്തോടെ അടിയുറച്ച് പ്രാർത്ഥിക്കുന്നവരെ ഹനുമാൻ സ്വാമി സംരക്ഷിക്കും. അതുപോലെ ഇവരുടെ കഷ്ടതകളും ദോഷങ്ങളും ഇല്ലാതാക്കുകയും ചെയ്യും. ഏവർക്കും മനസ്സിലായെന്ന് കരുതുന്നു ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല എങ്ങനെയാണ് പ്രിയങ്കരമായത് എന്നുള്ളത്. ഏവർക്കും എല്ലാവിധ ആശംസകളും.